അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയാണ് വിശ്വസിക്കുന്നത്. അൽഹംദുലില്ലാ നമ്മളും സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുകയാണെങ്കിൽ ഒരു സാധാരണ ഒരു ഡേ ഇൻ മൈ ലൈഫ് വ്ളോഗാണ് കേട്ടോ. പക്ഷെ കുറച്ച് പണിയെല്ലാം ഉണ്ട്. ഇന്നലെ കുറച്ച് പണിയെല്ലാം ബാക്കി വെച്ചിട്ടുണ്ടേനു. വെള്ളം ഇല്ലാത്തതുകൊണ്ട് അലക്കിയിട്ടുമില്ല, തുടച്ചിട്ടില്ല. ആ ഒരു പണി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ ഞാൻ ഫുൾ കിച്ചൺ ടൂർ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടേനു ഹോം ടൂറ്, കിച്ചൺ ടൂർ എല്ലാം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം പെട്ടെന്ന് തന്നെ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ച് ഈ കിച്ചൺ എനിക്ക് സെറ്റ് ആവില്ലാന്ന്. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് നല്ല കംഫർട്ടായിട്ടുണ്ടേനു. എല്ലാം ഒതുങ്ങിയിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. എല്ലാ പണിയും പെട്ടെന്ന് കഴിയുന്ന പോലെ തോന്നിയിട്ടുണ്ടേനു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇവിടെ വന്നിട്ട് ഉറക്ക് തീരെ സെറ്റായിട്ടില്ല കേട്ടോ. രാവിലെ എണീക്കലുണ്ട്, എന്താ പറയുക, 7 മണിക്കെല്ലാം എണീക്കലുണ്ട്. 7 മണിയെല്ലാം ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെയാണ് കേട്ടോ. ഒരു 10-11 മണിക്കെല്ലാം എണീക്കൽ, അല്ലെങ്കിൽ പിന്നെ 9 മണിക്ക്. ജെറി പോകുന്ന സമയത്ത് എണീച്ചിട്ട് അപ്പോഴും പോയി കടന്നുറങ്ങാന്ന് കേട്ടോ ചെയ്യുക. ഇത് എനിക്ക് ഉറക്ക് വരുന്നേ ഇല്ല. എനിക്കെങ്ങനെയാണ് സ്ഥലം മാറിക്കഴിഞ്ഞാൽ തീരെ ഉറക്ക് കിട്ടൂല. ഇനി അതൊന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ കുറച്ച് പണി തന്നെയാണ്. അപ്പോൾ ജെറിക്ക് ഓഫീസിൽ പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇസ്തിരിയിൽ ഇട്ടിട്ട് അട വെച്ചിട്ടുണ്ട്. ഇനി ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. കത്തൽ ഉണ്ടാക്കണോ വേണ്ടയോ എന്നുള്ള നല്ല കൺഫ്യൂഷനിലാണ്. എന്തായാലും ലൈറ്റായിട്ട് എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ജെറിക്ക് പിന്നെ മുട്ട ഒന്ന് പുൽസയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. ആൾക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ രാവിലെ തന്നെ മുട്ട തിന്നുന്നത്. പക്ഷേ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കുക. നമ്മളെ റൂമിൽ കുറേ ഐറ്റംസ് എല്ലാം വാങ്ങിക്കാനുണ്ട്. ഗ്രോസറി മൊത്തം തീർന്നിട്ടാണുള്ളത്. നമ്മൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആകുന്നതിന് ഒരാഴ്ച മുന്നേ, അതായത് റൂമെല്ലാം ഒന്ന് റെഡി ആയതിന് ശേഷം പിന്നെ അധികം ഷോപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അതും കൂടി വലിച്ച് വാരി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടി വരൂലേ. അതുകൊണ്ട് ഷോപ്പിംഗ് എല്ലാം കുറച്ചിട്ടുണ്ടേനു. ഇവിടെ വന്നിട്ടെല്ലാം വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. അതുകൊണ്ട് കുറേ ഐറ്റംസ് എല്ലാം വാങ്ങിക്കാനുണ്ട്. ആകെ ഉള്ളത് കുറച്ച് മുട്ടയും പിന്നെ കുറച്ച് മാഗിയും വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മുട്ട തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുൽസയാക്കിയിട്ട് ഇതാ അപ്പുറത്ത് ഞാൻ പിന്നെ കട്ടൻ ചായക്കുള്ള വെള്ളവും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മുട്ട പൊതുവേ ഫ്രിഡ്ജിലൊന്നും വെക്കലില്ല കേട്ടോ. പുറത്ത് തന്നെയാണ് വെക്കൽ. ഇത് ഞാൻ ക്ലീൻ ആക്കുന്ന സമയത്ത് ഈ മുട്ട എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനു. അതുകൊണ്ടാണെന്നോ എന്നറിയില്ല, ഇതുവരെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല കേട്ടോ. മുട്ട ഒരു മഞ്ഞ പറ്റി പിടിച്ചിട്ട് വരാത്ത പോലെ ആയിട്ടുണ്ടേനു. എന്താണെന്ന് കറക്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല. പുൽസേൻ്റെ കൂടെ റൊട്ടി ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ നമ്മൾ ബ്രോസ്റ്റഡ് വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരു ബർഗർ ബന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. സ്ലൈസ് ചെയ്ത ബന്നാണ്. അതും കൂടി ചൂടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ചെറിയൊരു എന്താ പറയുക ബർഗർ സെറ്റപ്പിലാക്കി കൊടുക്കലാണ്. അങ്ങനെ സെൻറ്ററിലായിട്ടൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. എല്ലാം കൂടി പ്ലേറ്റിൽ വെച്ച് കൊടുക്കാമെന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. തീരെ ഇഷ്ടമല്ല കേട്ടോ ബർഗറൊന്നും. നമുക്ക് പൊതുവേ അങ്ങനെ ബർഗറിനോട് അത്ര വലിയ താല്പര്യം ഇല്ലാത്ത ഒരാളാണ്. എപ്പോഴെങ്കിലും എല്ലാമാണ് നമ്മൾ വാങ്ങിക്കലും കഴിക്കലും. ചിലർക്ക് ഈ മയോണീസും ടൊമാറ്റോ സോസും എല്ലാം കൂടി ഇങ്ങനെ ആക്കിയിട്ടുള്ളത് കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കൂലേ. നമുക്കങ്ങനെ രണ്ടാക്കും തീരെ ഇഷ്ടമില്ല കേട്ടോ. ചെയ്യൂട്ടിക്ക് മറ്റേ ടൊമാറ്റോ സോസ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനങ്ങനെ കൂടുതൽ കൊടുക്കലില്ല കേട്ടോ. എപ്പോഴെങ്കിലും ആയിട്ടാണ് കൊടുക്കലും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെറുതെ എല്ലാം ഈ സോസ് എടുത്ത് കഴിക്കും. അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കലില്ല. പിന്നെ എനിക്കിതാ പിന്നെ ഒരു പീസ് ചിക്കന് ബാക്കിയുണ്ടേനു. അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടേനു. അതൊന്ന് ചൂടാക്കി എടുക്കലാണ്. കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ആക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 5 to 10 മിനിറ്റ് ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ശരിക്ക് വാങ്ങിച്ചപാടുള്ള ഒരു ഫ്രഷ് ചിക്കൻ പോലെ തന്നെ തോന്നിയിട്ടുണ്ടേനു. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ബ്രോസ്റ്റ് ചൂടാക്കിയിട്ട് കഴിക്കുന്നത്. അപ്പോൾ അത് എന്തായാലും കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. അപ്പോൾ ചെയ്യൂട്ടിക്കിതാ കുറച്ച് ഫ്രൈസും ബാക്കിയുണ്ടേനു. അതൊന്ന് ചൂടാക്കിയിട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇന്നത്തെ കത്തിൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞ് ഞാൻ ഉച്ചക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പയറ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കലാണ് കേട്ടോ. ഉച്ചക്ക് ഒന്നിക്കൽ പിന്നെ പയറ് കറിയും ചോറും ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ചോറ് അടുപ്പത്ത് വെച്ചിട്ട് എനിക്ക് കുറച്ചൊരു പണിയുണ്ട്. സോഫയെല്ലാം ഒന്ന് വെള്ളം നനച്ച് തോർത്തണം. മുണ്ട് വെച്ചിട്ട് ഒന്ന് തോർത്തിയെടുക്കണം. ഫുള്ള് പൊടിമണ്ണായിട്ട് ഒരു കോലത്തിലാണ് കേട്ടുള്ളത്. പിന്നെ നമ്മളെ ഡൈനിങ് ടേബിൾ അതെല്ലാം ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ അരിയുടെ അടുപ്പത്തിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് അലക്കാനുണ്ട്. കുറച്ചല്ല, കുറേ ഉണ്ട് കേട്ടോ. ഒരു 3-4 ദിവസത്തെ ഡ്രസ്സെല്ലാം ഉണ്ട് അലക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബെഡ്ഷീറ്റ്, പില്ലോ കവറ്, നമ്മളെ പുതപ്പ്, ചെറിയ പുതപ്പ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ട് അലക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് എൻ്റെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ലേറ്റായിട്ടാണ് കുടിച്ചിട്ടുള്ളത്. എനിക്ക് സോഫയെല്ലാം തുടച്ച് കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും മനസ്സിലൊരു പണിയെടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാലുണ്ടല്ലോ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ചെറിയ ഓഫീസിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതിന് മുന്നേ ഞാൻ അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ രാവിലെ തന്നെ ഞാൻ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് കണ്ട കുറേ അലക്കാനുണ്ട്. പിന്നെ ഇന്നലെ തന്നെ ബെഡ്ഷീറ്റെല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി പില്ലോ കവർ മാറ്റാനുണ്ട്. അത് ഏത് പെട്ടിയിലാണ് വെച്ചതെന്ന് എനിക്ക് ഒരു ഓർമ്മയില്ല. പില്ലോ കവറെല്ലാം എവിടെയല്ലോ ആണുള്ളത്. ഇനി അതെല്ലാം പരതി എടുക്കണം എന്നിട്ട് മാറ്റാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ കടന്ന റൂം ഒന്ന് മുട്ടിപ്പിരിച്ചൊന്ന് റെഡിയാക്കി എടുക്കലാണ്. പിന്നെ ഇവിടുന്ന് അധികം പൊടി പാറും കേട്ടോ. ചെറിയൊരു കാറ്റിനെല്ലാം ഫുള്ളായിട്ട് പൊടി പാറും. അതുകൊണ്ട് ഡെയിലി എനിക്ക് ആ ഒരു ടേബിളും പിന്നെ സോഫയെല്ലാം തുടക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ചോറ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ചോറും പയറിൻ്റെ കറിയും പിന്നെ അച്ചാറും അതെല്ലാം വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാമെന്നതിന് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പം കാണാൻ ജെറി വിളിക്കുന്നത് ചോറായോ ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ചെമ്മീൻ കറി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. ഫ്രിഡ്ജിൽ കുറച്ച് ചെമ്മീൻ ബാക്കിയുണ്ടായിരുന്നു. അന്ന് ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കേടായിനോ അല്ലെങ്കിൽ നല്ലതാണോ എന്ന് ഒരു ഉറപ്പുമില്ല. കാരണം അവർ ഫ്രിഡ്ജ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന ദിവസം ഉണ്ടല്ലോ, ഫ്രിഡ്ജിലെ ഐറ്റംസ് മൊത്തം പുറത്ത് വെച്ചിട്ടാണ് അവർ തിരിച്ച് മറ്റേ റൂമിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പിറ്റേന്ന് വന്നിട്ടാണ് ആ സാധനമെല്ലാം എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ചെമ്മീൻ ബെടുക്കായിരിക്കുമോ നല്ലതായിരിക്കും, എന്തായാലും രണ്ടും കൽപ്പിച്ച് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ചോറ് വാർക്കലാണ് കേട്ടോ. ഇപ്പോൾ ചോറ് വാർക്കാനെല്ലാം സിമ്പിളായിട്ട് ഞാൻ പഠിച്ചേട്ടാ. ആദ്യം എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ചോറ് വാർക്കാൻ പഠിച്ചിട്ടുണ്ട്. നല്ല പ്രൊഫഷണലെല്ലാം ചെയ്യുന്നില്ലേ അതേപോലെയാണ് കേട്ടോ ഞാൻ ചോറ് വാർക്കുന്നത്. ഫുള്ള് വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ചോറ് മാത്രം അരി മാത്രമാണ് ഞാൻ വാർത്തെടുക്കുക. അന്നേരം കുറച്ച് വെള്ളം മാത്രമല്ലേ ഉണ്ടാവും. ഇനി ഒന്ന് അടിച്ച് വരാൻ വേണ്ടിയിട്ട് പോകണം. എല്ലാം എന്താ പറയുക കൊട്ടിപ്പിരിച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം സോഫയെല്ലാം തുടച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയിട്ട് നല്ലോണം ക്ലീനായിട്ടൊന്ന് തുടച്ചെടുക്കണം. 3-4 വെള്ളത്തിൽ തുടക്കേണ്ടി വരും. കാരണം എന്താ പറയുക ഇതുവരെ വന്നിട്ട് തുടച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും അടിച്ച് വാരി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൈമാണ് ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. കറി ഉണ്ടാക്കാൻ മെയിനായിട്ട് ഒരു ഐറ്റംസും ഇല്ല കേട്ടോ. കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നു, പിന്നെ ഒരു തക്കാളി ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നു. അതും പിന്നെ എന്താ പറയുക പഴയ തക്കാളിയാണ്, കുറേ മുന്നേ ഉള്ള തക്കാളിയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊന്നും ഉണ്ടായിട്ടില്ലേനു. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് വെറും വേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നല്ല മുഞ്ചിൽ ഇവൾ കറിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ വായിൽ വെക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു കറിയേനും കേട്ടോ. എനിക്ക് ചെമ്മീൻ കഴുകുന്ന ടൈം തന്നെ ഒരു ഡൗട്ട് തോന്നിയേനു. ഒരു സ്മെല്ലല്ല, ഒരു എന്തോ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടേനു. കഴുകുന്ന സമയത്ത് ചെറിയൊരു സ്മെല്ല്, സാധാരണ ചെമ്മീന് നല്ല സ്മെല്ല് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ നല്ലോണം മഞ്ഞൾപ്പൊടിയിലെല്ലാം ഇട്ട് വെച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അഥവാ പിന്നെ കേടായെങ്കിലും മഞ്ഞൾപ്പൊടിയിൽ ആ ഒരു സ്മെല്ലെല്ലാം അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതേനു. പക്ഷേങ്കിൽ എന്താ പറയുക എൻ്റെ ടൈം പോയിട്ടുണ്ട് കേട്ടോ. വെറുതെയെങ്കിലും സമയമില്ലാത്ത സമയത്ത് കൊണ്ടുപോയിട്ട് കറി വെക്കാൻ നിന്നിട്ട് പിന്നെ ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കുന്നതുകൊണ്ട് വെറുതെ പയറ് കറി ഉണ്ടാക്കണ്ട, നാളെയാറ്റം എന്താ പറയുക വേവിച്ചിട്ട് നമുക്ക് പുയ്ക്ക് ഉണ്ടാക്കുന്നില്ലേ, കഞ്ഞിയും പുയ്ക്കാറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ പറയുക അടിപൊളിയായിട്ട് ചെമ്മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്, ഫുള്ള് ടേസ്റ്റെല്ലാം നോക്കുന്നുണ്ട്. ഈ ഒരു ടൈമും എനിക്ക് ചെറിയൊരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കറി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ എത്തിയിട്ടുണ്ട് കേട്ടോ. ചാവി എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് ചാവി താഴത്ത് വന്ന് തുറക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് തുറക്കാനൊന്നും പറ്റൂല, വേണമെങ്കിൽ ചാവി ഇതിലൂടെ ചാടിത്തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ജനലിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ എറിഞ്ഞു കൊടുക്കാമെന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതെന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം വെറുതെ താല് നടന്നിട്ട് നമ്മൾ ഇത് വേസ്റ്റ് ആക്കണ്ടല്ലോ, സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇവിടെ ഇപ്പം നല്ല ചൂട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അമ്മാതിരി ചൂടാണ്. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് വന്നപാട് എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് പിന്നെ 2 നാരങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതൊന്ന് ജ്യൂസ് അടിച്ച് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ ചെമ്മീൻ കറി ഉണ്ടല്ലോ, തോൽവി ചെമ്മീൻ കറി, അത് റെഡിയായിട്ട് ഞാൻ ഫ്ലെയിമെല്ലാം ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ചോറ് റെഡി ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. എന്നിട്ടാണ് ഞാൻ കിച്ചൺ ടൂറിൻ്റെ ഒരു വ്ളോഗ് എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതെന്തായാലും കാണാം.
ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ കറിയെല്ലാം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒഴിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ഒരു ഉരുള വായിലിട്ടേരം എന്താ പറയുക, എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. ഇറക്കണോ അതോ തുപ്പണോ വേണ്ടതെന്നുള്ള ഒരവസ്ഥയായിരുന്നു. കാരണം കറി വായിൽ വെക്കാൻ പോയിട്ട് ഒന്നിനും കൊള്ളൂല. എന്തോ ഒരു ഇത് കാണുന്ന ലുക്കൊന്നും അല്ല കേട്ടോ, കഴിക്കാൻ വായിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലേനു. അപ്പം ഞാനെന്താക്കി, ഞാൻ അതങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് എനിക്ക് തീർന്നിരുന്നു. അപ്പോൾ ജെറി പറഞ്ഞു ഇനി എന്താ ചെയ്യാൻ, ലാസ്റ്റ് എന്നോട് പറഞ്ഞു തൈരുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈരൊന്നും പൊളിക്കാത്ത ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേടായിനോന്നൊന്നും അറിയില്ല. പിന്നെ തൈര് ബടുക്കായി കഴിഞ്ഞാലും നല്ലതല്ലേ, നല്ലതല്ലേ എന്നല്ല, ഒന്നും ആവില്ലല്ലോ. അപ്പം കുറച്ച് തൈരുണ്ടായിരുന്നു, പിന്നെ കാന്താരി, പഴയ കുറച്ച് കാന്താരി ഉണ്ടായിരുന്നു. ആ കാന്താരിയും പിന്നെ ഒരു ഉള്ളിയും ഉണ്ടായിരുന്നു. ആ ഉള്ളിയും കാന്താരിയും തൈരും എല്ലാം കൂടി ചോറിലിട്ടിട്ട് എന്താ പറയുക, നല്ല മിക്സ് ചെയ്തിട്ട് കഴിക്കാന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും അതിൻ്റെ വ്ളോഗ് എടുത്താൽ മതിയേനോ എന്ന് വിചാരിക്കും. ഞാൻ പിന്നെ എടുത്തിട്ടില്ല, അതൊന്നും ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എടുത്തില്ല. പക്ഷെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചാൽ മതിയാകും, കാണിച്ചാൽ മതിയേനു. നമ്മളെല്ലാം നല്ലതായത് മാത്രം പറയരുതല്ലോ, ഫോൾട്ട് വന്നതും കാണിക്കണമല്ലോ. അപ്പോൾ അതാണ്. അങ്ങനെ നമ്മൾ ചോറ് വയ്ക്കലെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ തുടക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരമാണ് ഞാൻ ഈ ഒരു കിച്ചണിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗ് എടുക്കുന്നത്. നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നതിന് മുന്നേ ഒരു വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. കാരണം നമുക്ക് എപ്പോഴും കാണാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എല്ലാം ക്ലീനാക്കി വെച്ചതല്ലേ, അപ്പോൾ എന്തായാലും കിച്ചൺ ടൂർ എടുക്കാമെന്ന് വിചാരിച്ച്. അത് മാത്രമല്ല, നമ്മൾ ആദ്യം നിന്ന് കിച്ചണിൽ ഞാൻ അന്നേരം ഇതെടുക്കണമെന്ന് വിചാരിച്ചതേനും. പക്ഷേങ്കിൽ അന്നേരം എനിക്ക് വലിയ മൂടൊന്നും തോന്നിയിട്ടില്ല, അതുകൊണ്ട് പിന്നെ എടുക്കായിട്ടാണ്. അപ്പോൾ ഇന്നെന്തായാലും ഇതെടുക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തോന്നിയതാണ് കേട്ടോ. എല്ലാം ഓർഗനൈസേഷനെല്ലാം നടത്തിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്ത് വെക്കാം. ഇനി എപ്പോഴും ഇങ്ങനെ തന്നെയാണോ ഉണ്ടാകാമെന്നൊന്നും അറിയില്ല. ഇപ്പം എല്ലാം റെഡിയാക്കി മൊഞ്ചാക്കി എടുത്തിട്ടാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് കാണാണ്ടാകുമ്പോഴത്തേക്ക് ഫുള്ള് വലിച്ചിടലായിരിക്കും. ഞാൻ അങ്ങനത്തെ ഒരു കൂട്ടത്തിലാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ നീറ്റായിട്ട് കിച്ചൺ കബോർഡൊന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ മറ്റേ ഇതെല്ലാം ഉണ്ടല്ലോ, സ്പൂണെല്ലാം വെക്കുന്ന ആ ഒരു കബോർഡ് എപ്പോഴും നീറ്റായിട്ട് ഉണ്ടാവും. പിന്നെ സാധനങ്ങളെല്ലാം വെക്കുന്നത് എല്ലായിടെയും എല്ലാ വ്ളോഗിലും എല്ലാം നല്ല നീറ്റായിട്ട് തന്നെയാണ് കാണല്. പക്ഷെ എപ്പോഴും ഉള്ള അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. എൻ്റെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ എല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് തന്നെയാണ് ഉണ്ടാവുക. എനിക്ക് ഫ്രിഡ്ജും പിന്നെ മറ്റേ ഇതുണ്ടല്ലോ, ഇത് പ്ലേറ്റ് അല്ല, സ്പൂണെല്ലാം വെക്കുന്നേ, അതെപ്പോഴും നീറ്റായിട്ട് വേണം. വേറെ ഒന്നും വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടത് കുറച്ച് ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള അരിയും സംഭവങ്ങളും എല്ലാം വെച്ചതാണ്. അതിൻ്റെ മേലത്തെ കബോർഡിലായിട്ട് ഞാൻ ഓയിലും സംഭവങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കബോർഡിലാണ് ഞാൻ പയറ് വർഗ്ഗങ്ങളുണ്ടല്ലോ, പയറ് വർഗ്ഗങ്ങളല്ല, എന്നപ്പാ പരിപ്പ്, മറ്റേ പയറ്, കടല, പിന്നെ കടലപ്പരിപ്പ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം അതിൻ്റെ മേലയിൽ വെച്ചിട്ടുണ്ട്. താഴത്തായിട്ട് പിന്നെ അരി ഐറ്റംസ്, പൊടി ഐറ്റംസ്, അരിപ്പൊടിയില്ലേ, മറ്റേ നമ്മളെ വെസ്റ്റേണിൻ്റെ 2 അരിപ്പൊടി ബാക്കിയുണ്ട്. പിന്നെ ആമീസിൻ്റെ നെയ്പ്പത്തിൻ്റെ അല്ല, പത്തിരിപ്പൊടി, പുട്ടുപൊടി, അങ്ങനത്തെ കുറേ ഐറ്റംസാണ്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇതാ നമ്മളെ സ്റ്റോവ് ഉണ്ട്. പഴയ തന്നെയാണ് കേട്ടോ, നമ്മൾ ഫസ്റ്റ് വന്നേരേ ഉള്ള നമ്മളെ സ്റ്റോവ് തന്നെയാണ് കേട്ടോ ഇത്. ഫസ്റ്റ് വന്നേരല്ല, സെക്കൻഡ് വന്നേരം. അപ്പോൾ അതാണ് നമ്മളെ സ്റ്റോവ്. ഇപ്പോൾ ഫുള്ളൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഞാൻ നിൽക്കുന്നതിൻ്റെ ഇടത് വശത്തായിട്ട് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ എപ്പോഴും യൂസാക്കുന്ന വെളിച്ചെണ്ണയും ഓയിലും പിന്നെ എന്തേനും RKGയും വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലയിലായിട്ട് ഞാൻ യൂസാക്കാത്ത കുറച്ച് ഐറ്റംസാണ് അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ തൊട്ട് മേലയിലായിട്ടാണ് ഞാൻ പാത്രങ്ങൾ വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ ഡെയിലി യൂസാക്കാത്ത പാത്രങ്ങളാണ്, എപ്പോഴെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് യൂസാക്കാൻ എടുക്കുന്ന പാത്രങ്ങളാണ്. പിന്നെ യൂസാക്കാത്ത കുറച്ച് ജഗ്ഗും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പുറത്തായിട്ടാണ്, എൻ്റെ വലത്ത് ഭാഗത്തായിട്ടാണ് പഞ്ചസാരയും ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഹോർലിക്സും അതെല്ലാം വെച്ചിട്ടുള്ളത്. പിന്നെ ഇതവിടെ മൈദപ്പൊടി വെച്ചിട്ടുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് മുളക് പൊടിയുണ്ട്. പിന്നെ മറ്റേ ഇതുണ്ടല്ലോ, എന്തേനും ഇപ്പം അതിൻ്റെ പേര്, പോപ്കോൺ, അതിൻ്റെ കുരുവുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ കബോർഡിലായിട്ട് സ്പൈസസ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസാണ്. സ്പൈസസ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയും വേണമെങ്കിൽ പറയാം. കുരുമുളക്, പച്ചക്കുരുമുളക്, പച്ചമല്ലി, പിന്നെ മല്ലിപ്പൊടിയെല്ലാം നമ്മൾ എപ്പോഴെങ്കിലും എല്ലാം എടുക്കും, അതുകൊണ്ട് അകാടെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കടുക്, കസ്കസ്, അങ്ങനത്തെ കുറേ ഐറ്റംസാണ്. കുറേ ഐറ്റംസ് അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഞാൻ എപ്പോഴും യൂസാക്കാത്ത കുറച്ച് പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അടുത്ത് തന്നെയാണ് മിക്സിൻ്റെ വലിയ ജാറും കൊടുത്തിട്ടുള്ളത്. വേഗം തന്നെ മിക്സിൻ്റെ ജ്യൂസ് അടിക്കണമെങ്കിൽ വേഗം തന്നെ ജാർ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ ഡെയിലി യൂസാക്കുന്ന കുറച്ച്
സ്പൂണും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള ഒരു കബോർഡ്. അതെനിക്ക് എപ്പം നീറ്റായിട്ട് വേണം കേട്ടോ. അതിൻ്റെ താഴത്തത് ഞാൻ എപ്പോഴെങ്കിലും യൂസ് ആക്കുന്നതാണ്. അത് ഫുള്ള് വലിച്ച് വാരി ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. അതെപ്പം ക്ലീൻ ആൻഡ് നീറ്റായിട്ടുണ്ടാവും. പിന്നെ ഇതും യൂസാക്കാത്ത ഗ്ലാസും അതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പോപ്കോൺ ഉണ്ടാക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് റാപ്പ്, ഗ്ലാസ്, കുറേ ഗ്ലാസ് തന്നെയാണ്. പിന്നെ നമ്മൾ ചെടികൾ മറ്റേ ഇതെല്ലാം ഉണ്ടല്ലോ, വിത്തുകളെല്ലാം ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പൂവ് പാടുന്ന സമയത്ത് തന്നെ ഞാൻ എല്ലാം പെറുക്കിയിട്ടല്ല, എല്ലാം കട്ട് ചെയ്തിട്ട് ഉണക്കിയിട്ട് ഇങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിലത്തെ കബോർഡിൽ ഒരു മണ്ണിൻ്റെ ചട്ടിയുണ്ട്. ചട്ടിയല്ല, ഒരു പാന് പോലത്തെ ഒരു സംഭവമുണ്ട്. അത് ഞാൻ ഇതുവരെ യൂസ് ആക്കിയിട്ടില്ല. പിന്നെ കുറച്ച് ക്യാൻഡിൽസ് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോർഡിലാണ് ഞാൻ ഡെയിലി യൂസ് ആക്കുന്ന പാത്രങ്ങൾ വെക്കുന്നത്. അങ്ങനെ ഡെയിലി അങ്ങനെ കുറേ പാത്രങ്ങളൊന്നും യൂസ് ആക്കലില്ല കേട്ടോ. ആകെ കുറച്ച് പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അത് ദം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു പാത്രമാണ്. അതുകൊണ്ട് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടെല്ലാം അടവെച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കബോർഡ്. എന്താ പറയുക, കുറച്ച് മാത്രമേ ഉള്ളൂ. എന്നാൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാം വെക്കാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഞാൻ യൂസ് ചെയ്യാത്ത കാലി പാത്രങ്ങളെല്ലാം ഉണ്ടാവില്ലേ, കാലിപ്പാട്ടയെല്ലാം, അതെല്ലാം ഒരു പെട്ടിയിലാക്കിയിട്ട് അടവെച്ചിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് കവർ ഇപ്പുറത്തുണ്ട്. ഗ്യാസ് അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ വാഷ് ബേസിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് നമ്മൾ പ്ലേറ്റ് വെക്കുന്ന റാക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മേലത്തെ കബോർഡിൽ ആദ്യമേ ഈ റൂമിൽ ഉണ്ടായ കുറേ പഴയ ഐറ്റംസാണ്. അതൊന്നും ഞാൻ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. എല്ലാം നല്ലതാണ് കേട്ടോ, ഒന്നും പഴയതൊന്നുമല്ല, എല്ലാം നല്ലത് പൊളിക്കാത്ത ഐറ്റംസാണ്. ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ അടുത്ത് തന്നെ വെച്ചതാണ്. അതിൻ്റെ താഴത്തായിട്ടാണ് ഞാൻ ഫയരി, ഹാൻഡ് വാഷ് അതെല്ലാം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ മാച്ചിൽ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴത്തെ കബോർഡിൽ സോപ്പ് പൊടിയെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ കംഫോർട്ട് അതെല്ലാം യൂസ് ആക്കുന്നില്ലേ, അതെല്ലാം ആടെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ജെറി ചെയ്തെന്നതാണ്, അത് എക്സ്ട്രാ നമ്മൾ ചെയ്തതാണ് കേട്ടോ. ബാത്റൂമിൽ അതുണ്ടേനു, അതെടുത്തിട്ട് മാറ്റിയിട്ട് ഇവിടത്തേക്ക് വെച്ചിട്ടുണ്ട്. ഉള്ളി ഇതേപോലത്തെ ഒരു ഡബ്ബയിലാക്കിയിട്ട് അങ്ങനെ അവിടെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ മെയിലാഞ്ചി ഇതുവരെ യൂസ് ആക്കിയിട്ടില്ല, അത് ഫ്രിഡ്ജിൻ്റെ മേലയിൽ അങ്ങനെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊന്ന് കാണാൻ മാത്രമൊന്നും ഇല്ല കേട്ടോ, ഒരു ഐറ്റംസും ഇല്ല. ഇനി എല്ലാം വാങ്ങിച്ചിട്ട് ഫില്ലാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് ഓൾറെഡി ഇതിലുണ്ടായിട്ടുള്ള സാധനങ്ങളാണ്. ഓൾറെഡി അതിലൊരു ചിക്കൻ റോളിൻ്റെ ഫ്രോസൺ ഐറ്റം ഉണ്ടായിരുന്നു. അതിനി എടുക്കായോ ഇല്ലേന്നൊന്നും അറിയില്ല, ഇനി ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം കേട്ടോ. പിന്നെ ഒരു ചിക്കൻ ഉണ്ട്, അതും എനിക്ക് ഉറപ്പില്ല നല്ലതാണോന്നൊന്നും ഒരു ഉറപ്പുമില്ല. പിന്നെ താഴത്തെ തട്ടിൽ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഇനി വാങ്ങിച്ച് സെറ്റാക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇന്നലെ ഫുള്ള് തേച്ച് കഴുകി ക്ലീൻ ആക്കിയിട്ട് എന്താ പറയുക മൊഞ്ചത്തി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പുറം ഫുള്ള് ഞാൻ തേച്ച് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൻ്റെ മേലയിൽ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും എടുക്കുന്ന സാധനമെല്ലാം ഫ്രിഡ്ജിൻ്റെ മേലയിലാണ് വെക്കുക. പിന്നെ ഈ ഒരു വാതിലിൻ്റെ ബാക്കിലായിട്ടാണ് വാക്വം ക്ലീനറും പിന്നെ അടിച്ചു വാരാൻ യൂസാക്കുന്ന ഒരു സംഭവമില്ലേ, അതും പിന്നെ തുടക്കുന്ന സംഭവങ്ങളെല്ലാം വെച്ചിട്ടുള്ളത്. അതൊന്നും ഞാൻ എപ്പോഴും എടുക്കാത്ത സാധനങ്ങളാണ്, അതുകൊണ്ട് ആ മൂലയ്ക്ക് വെച്ചിന്. മാച്ചിലെല്ലാം ഞാൻ എപ്പോഴും എടുക്കാൻ പറ്റുന്ന വിധത്തിൽ അവിടെ കൊളുത്താണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് ഡോറ് തുറന്നിട്ട് എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു ടേബിൾ അവിടെ വെച്ചുകൊണ്ട് തന്നെ ഭയങ്കര എന്താ പറയുക ഇതായ പോലെയാണ്, ഒരു ഇടുങ്ങിയ പോലെയാണ് നമ്മളൊരു കിച്ചണ് വരുന്നത്. പിന്നെ ഫ്രിഡ്ജിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പിന്നെ ഉരുളക്കിഴങ്ങ് അതെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു റാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചിട്ടില്ലേ നമ്മോ, കാണിച്ചിനല്ലേ. അപ്പോൾ അതെല്ലാം കേട്ടോ കാര്യങ്ങൾ. പിന്നെ കിച്ചണിൽ AC ഉള്ളതുകൊണ്ട് തന്നെ അധികം ചൂട് നമുക്ക് സഹിക്കേണ്ടി വരില്ല. നല്ലോണം ചൂടുള്ള സമയത്ത് ഒന്ന് തണുപ്പിച്ചിട്ട് ബാക്കി കുക്ക് ചെയ്താൽ മതി. കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് AC ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം ഡയറക്റ്റ് ഫ്ലെയിമിലേക്കാണ് കേട്ടോ ഈ ഒരു കാറ്റ് പോകുന്നത്. അപ്പോൾ ഇനി കുറച്ച് ഐറ്റംസ് എല്ലാം ചുമരുമേൽ തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ വർക്കാവാത്ത നമ്മളെ ലവിൻ്റെ ക്ലോക്ക് ഉണ്ട് കേട്ടോ ആടെ. പിന്നെ ഇതെല്ലാം 5 റിയാലിൻ്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ച കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ LED ബൾബിനോടെല്ലാം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കാര്യമാണ് കേട്ടോ നമുക്ക് അതെല്ലാം. അപ്പോൾ നിങ്ങൾ നാട്ടിലുള്ള സമയത്ത് തന്നെ കണ്ടിട്ടില്ലേ എൻ്റെ വീട്ടിൽ പിന്നെ കിച്ചണിൽ ആ ഒരു ഫ്ലെയിമുള്ള ഗ്യാസ് സ്റ്റൗ ഉണ്ടല്ലോ,
അവിടെ ഞാൻ ഒരുവിധം കുറേ LED ബൾബ് ഇങ്ങനെ റിംഗ് ലൈറ്റ് അല്ല എന്തിനപ്പോൾ പറയുക ഡെക്കറേഷൻ ലൈറ്റ് അതിങ്ങനെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോസിൽ എടുക്കൽ. ഇൻഷാല്ല അതേപോലത്തെ സെയിം കറണ്ടിൽ കുത്തുന്ന നമുക്ക് കിട്ടുന്നില്ല, ബാറ്ററിയിലുള്ളത് മാത്രമേ ഇവിടെ കിട്ടുന്നുള്ളൂ കേട്ടോ. ബാറ്ററി എങ്കിലും ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും ചെയ്യണം, കാരണം നമ്മൾ എപ്പോഴും ഇട്ട് വെച്ചിട്ടാണല്ലോ ഉണ്ടാവുക. ബാറ്ററി വേഗം തീർന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് കറണ്ടി കുത്തുന്നത് വാങ്ങിക്കണം. ഇൻഷാല്ല ഇനി ഓൺലൈനിൽ ഓർഡർ ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ കിച്ചണൊന്ന് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ട് മംഗലപ്പുര ആക്കണമെന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളെ കിച്ചൺ എല്ലാവരും കണ്ടില്ലേ, കുഞ്ഞ് കിച്ചണാണ്, എന്നാൽ എല്ലാ പണിയും പെട്ടെന്ന് തന്നെ ഒരുങ്ങി കിട്ടുന്ന ഒരു അടിപൊളി കിച്ചൺ തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ കിച്ചണ് തീരെ ഇഷ്ടമായിട്ടില്ലേനു കേട്ടോ. നമ്മൾ റൂം തപ്പാൻ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവില്ലേ. എന്നാലും പണിയെടുത്തിട്ട് വേഗം ഒരുങ്ങി കിട്ടുന്നുണ്ട്, എല്ലാം കയ്യെത്തും ദൂരത്താണ് കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം വീഡിയോ എടുക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. വൈകുന്നേരം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചെയ്യൂട്ടി പിന്നെ ചായ ആക്കി തരാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞുതരാം നമുക്ക് ഓർമ്മ വന്ന് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരാളെ കണ്ടിട്ടുണ്ടേനു. ഈ ക്ലീനാക്കുന്ന സമയത്ത് കുറേ ഞാൻ യൂസാക്കാത്ത ഐറ്റംസ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലത്തെ ഒരു ഐറ്റംസാണ് കേട്ടോ ഇത്. ഗ്രാൻഡിൽ നിന്ന് കണ്ടിട്ട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ട് വാങ്ങിച്ചതാണ്. ഇത് ഫ്രൈ ആക്കിയിട്ട് കഴിക്കുന്നതാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് കുറേ ആയിട്ടാ വാങ്ങിച്ചിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ചെയ്യൂട്ടിയും എപ്പോഴും പറയും ആക്കി തരും, പക്ഷെ മടി കാരണം ഞാൻ ആക്കി കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി ഇൻഷാല്ല എപ്പോഴും ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് ഇനി വേഗം തന്നെ തീർക്കണം, കാരണം കുറേ മുന്നേ വാങ്ങിച്ചതാണ്. പിന്നെയും എന്തെല്ലാം ഐറ്റംസ് ഉണ്ട് കേട്ടോ, കുറേ ബെടുക്കലായിട്ടുണ്ട്. ഇനി എന്തായാലും നോക്കിയിട്ടേ വാങ്ങിക്കൂ, എല്ലാം ആവശ്യമുള്ള സാധനം മാത്രമേ വാങ്ങിക്കും കേട്ടോ. എനിക്ക് ഈ കുഞ്ഞു ഐറ്റംസും ഇങ്ങനത്തെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാണ്ട് വരാൻ വേണ്ടിയിട്ടേ പറ്റൂല, അങ്ങനെയാണ്. ഇനി ഇതാ നമ്മൾ ചായ കുടിക്കലാണ്. ചായക്ക് കടിയായിട്ട് നമ്മൾ ഫ്രൈ ആക്കിയ ആ സംഭവം തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഷോപ്പിൽ പോകാനുണ്ട്. റൂമിലേക്ക് കുറേ ഐറ്റംസ് വാങ്ങിക്കാനുണ്ട്. ചവിട്ടി വാങ്ങിക്കാനുണ്ട്. 5 റിയാലിൻ്റെ ഷോപ്പിൽ വീണ്ടും പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തേക്ക് പോകണം, പിന്നെ ഗ്രാൻഡിൽ പോകണം, സാധനം വാങ്ങിക്കണം. പിന്നെ എനിക്കൊരു പർദ്ദ വാങ്ങിക്കാനുണ്ട്. ഒന്നല്ല, കുറേ ആയി ഞാൻ പർദ്ദ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഒരു 2-3 പർദ്ദ വാങ്ങിക്കണം. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് നേരത്തെ തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു 7 മണി 7:30 ആ ഒരു ടൈം തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷായി പർദ്ദയെല്ലാം മാറ്റിയിട്ട് ഇതാ പോക്കാന്ന് കേട്ടോ. പിന്നെ ഇന്ന് ഷോപ്പിംഗ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല, കാരണം നല്ല ലെങ്തി ആയി പോകും. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഐറ്റംസും എന്താ പറയുക അടുക്കി പെറുക്കി വെക്കുന്ന ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ട്. ഷോപ്പിംഗ് കുറച്ച് വ്ളോഗ് മാത്രമാണ്, എല്ലാം എടുത്തു വെക്കുന്ന ഒരു വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഞാൻ നാളത്തെ വ്ളോഗിൽ അപ്ലോഡ് ആക്കാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഏകദേശം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ കിച്ചൺ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എന്തായാലും കമൻറ്റ് ആക്കട്ടെ, എങ്ങനെയുണ്ട് നമ്മളെ പുതിയ കിച്ചണെന്നൊന്ന് കമൻറ്റ് പറ. ഞാനും കൂടി ഒന്ന് വായിക്കട്ടെ, നിങ്ങളെ കമൻസും കൂടി നോക്കട്ടെ. എനിക്ക് ആദ്യം ചെറിയ കിച്ചണായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടേനു. വലിയ കിച്ചണിൽ കുഞ്ഞു കിച്ചണിലേക്ക് വരുമ്പോൾ എന്തായാലും ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, പക്ഷെ ആ ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല. ഒറ്റ ദിവസം ഞാൻ പണിയെടുക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇതന്നെയാണ് ഏറ്റവും കംഫർട്ട് എന്ന്. പിന്നെ നമ്മളെ ചെടികളെല്ലാം ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വേരെല്ലാം ചിലപ്പം ഇളകി പോയിട്ടായിരിക്കും. പിന്നെ മാത്രമല്ല നല്ല ചൂട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചൂടത്ത് എന്തായാലും വാടുമെന്ന് ജെറി ഓൾറെഡി ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ കുറേ വാങ്ങിച്ച് കൂട്ടണ്ട, അവിടുത്തെ ചൂട് നമ്മളെ ചെടിക്കൊന്നും താങ്ങാൻ വേണ്ടിയിട്ട് പറ്റൂല എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കേൾക്കാണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യലാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ആക്കുക. അപ്പോൾ ഇൻഷാല്ലാ പിന്നെ കാണാം. ബൈ.